വാർത്തകൾ ആദ്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. രാജസ്ഥാനിലെ ഭരത്പൂരിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഡോക്ടർ ദമ്പതികളെ പട്ടാപ്പകിൽ നടുറോഡിൽ തടഞ്ഞു നിർത്തിയ ശേഷം വെടിവെച്ചു കൊന്നു. ഡോക്ടർ സുദീപ് ഗുപ്ത, ഭാര്യ ഡോക്ടർ സീമാ ഗുപ്ത എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ബൈക്കിലെത്തിയ രണ്ടുപേർ ഇവരുടെ കാർ തടഞ്ഞു നിർത്തുന്നതും പിന്നിലിരുന്നയാൾ ഇറങ്ങി ഇരുവരെയും വെടിവെച്ചു കൊല്ലുന്നതുമടക്കമുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കി അന്വേഷണം ഊർജിതമാക്കിയെന്ന് പോലീസ് പറഞ്ഞു. ഭരത്പൂർ സർക്കുലർ റോഡിലെ നീം ദർവാസയ്ക്കടുത്ത് വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. ഡോക്ടർ സുദീപാണ് കാർ ഓടിച്ചിരുന്നത്. ബൈക്കിന് പിന്നിൽ പിങ്ക് തുണി കൊണ്ട് മുഖം മറച്ചിരുന്നയാൾ കാറിനരികിലെത്തി ഉള്ളിലേക്ക് നോക്കി ഇരകളാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് വെടിവെക്കുന്നത്. ആദ്യം ഡോക്ടർ സുദീപിന്റെ തലയ്ക്ക് വെടിവെച്ച ശേഷം മുൻസീറ്റിൽ തന്നെ ഉണ്ടായിരുന്ന ഡോക്ടർ സീമയുടെ നേർക്ക് ഒന്നിലേറെ തവണ നിറയൊഴിക്കുകയായിരുന്നു. എന്നിട്ട് സംഭവസ്ഥലത്ത് നിന്നും ബൈക്കിൽ രക്ഷപ്പെടുന്നതിനിടെ അവിടെയുള്ളവരെ തോക്കു ചൂണ്ടിയും വെടിവെച്ചും ഇവർ ഭീഷണിപ്പെടുത്തുന്നതും വീഡിയോയിൽ കാണാം. സുദീപിനെയും സീമയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. കൊലപാതക കാരണം വ്യക്തമല്ലെങ്കിലും രണ്ടു വർഷം മുൻപ് ഡോക്ടർ സീമ ഉൾപ്പെട്ട ക്രൂരമായ കൊലപാതക കേസിന്റെ പ്രതികാരമാണോ ഇതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഭർത്താവ് ഡോക്ടർ സുദീപുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഒരു സ്ത്രീയെയും അവരുടെ 6 വയസ്സുള്ള മകനെയും തീവെച്ചു കൊന്ന കേസിൽ പ്രതിയാണ് ഡോക്ടർ സീമ. സുദീപിന്റെ ക്ലിനിക്കിൽ റിസപ്ഷനിസ്റ്റ് ആയിരുന്ന 25-കാരിയായ ദീപ ഗുർജാറും അവരുടെ 6 വയസ്സുള്ള മകൻ സൂര്യമാണ് 2019 കൊല്ലപ്പെട്ടത്. സുദീപും വിവാഹബന്ധം ഏർപ്പെടുത്തി കഴിയുകയായിരുന്ന ദീപയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ച് സീമ അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. പിന്നീട് സുദീപ് ഒരു ബ്യൂട്ടി പാർലർ, സ്പാ തുടങ്ങാനുള്ള സഹായങ്ങൾ ദീപയ്ക്ക് ചെയ്തു കൊടുത്തു. സീമ അറിയാതെ അവരുടെ ഉടമസ്ഥയിലുള്ള ഒരു വീട്ടിൽ ദീപയെ മകനെ താമസിപ്പിക്കുകയും ചെയ്തു. ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടന ക്ഷണക്കത്തിൽ സുദീപിന്റെ പേരും കൂടി ദീപ ഉൾപ്പെടുത്തിയതോടെ ഇരുവരും ബന്ധം തുടരുകയാണെന്ന് അറിഞ്ഞ സീമ ഭർത്തൃമാതാവുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. തുടർന്ന് ദീപയുടെ താമസ സ്ഥലത്തെത്തി വഴക്കുണ്ടാക്കുകയും ദീപയുടെ മകന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച ശേഷം കത്തിക്കുകയും ചെയ്തു. സീമയും ഭർത്തൃമാതാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഇരുവരും കുറ്റസമ്മതിക്കുകയും ചെയ്തു. സുദീപിനും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് പോലീസ് സംശയം ഉയർത്തിയിരുന്നു. സീമ ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി കഴിഞ്ഞു വരുമ്പോഴാണ് ഇരുവരും കൊല്ലപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. നന്ദി.